ഹലോ ഈ വീഡിയോയിൽ നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു സിമ്പിൾ കോഡ് ജനറേറ്റർ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ജനറേറ്റിംഗ് ഓരോന്നിൻ്റെയും കോഡ്സ് എങ്ങനെയാണെന്നുള്ളതാണ് ഒക്കെ ഒന്ന് കമ്പൈൻ ചെയ്തതാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് കമ്പൈൻ ചെയ്തിട്ടുള്ള കാര്യമാണ് ഈ ഭാഗത്ത് വരുന്നത്. സോ പഠിച്ചു തന്നെയാണ്, നോക്കാം. A code generator generates target code for a sequence of three address statements and effectively uses registers to store operands of the statement. അല്ലേ, നമ്മൾ പഠിച്ചതാണ് കോഡ് ജനറേറ്റർ എന്താ ചെയ്യുന്നത്. ടാർജറ്റ് കോഡ് ജനറേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ എന്തിൻ്റെ ടാർജറ്റ് കോഡാണ് ജനറേറ്റ് ചെയ്യുന്നത്? ആദ്യം ത്രീ അഡ്രസ് സ്റ്റേറ്റ്മെൻറ്റ്സ് എന്ത് ഉണ്ടാവും, അതിൻ്റെ കറസ്പോണ്ടിങ് ടാർജറ്റ് കോഡ്സ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കോഡ് ജനറേറ്റർ ജനറേറ്റ് ചെയ്യുന്നത്. ഇത് എഫിഷ്യൻ്റ്ലി ആണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, എഫക്റ്റീവ്ലി ആണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, രജിസ്റ്റേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട്. ഓപ്പറാൻസ് ഒക്കെ എവിടെ ഉണ്ടാവും, ഈ ത്രീ അഡ്രസ് സ്റ്റേറ്റ്മെൻസിലുള്ള ഓപ്പറാൻസ് ഒക്കെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് എങ്ങോട്ടായിരിക്കും, രജിസ്റ്റേഴ്സിലൊക്കെ ആയിരിക്കും അല്ലെങ്കിൽ മെമ്മറിയിലായിരിക്കും. സോ ഈ രജിസ്റ്റേഴ്സും അല്ലെങ്കിൽ മെമ്മറിയൊക്കെ എഫക്റ്റീവ്ലി യൂസ് ചെയ്തുകൊണ്ട് ഈ ത്രീ അഡ്രസ് സ്റ്റേറ്റ്മെൻസിനെ ടാർജറ്റ് കോഡാക്കിയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ആര് ചെയ്യുന്നത്, കോഡ് ജനറേറ്റർ ചെയ്യുന്നത്. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ ഇവിടെ ത്രീ അഡ്രസ് ചെയ്യുമ്പോൾ ത്രീ അഡ്രസ് സ്റ്റേറ്റ്മെൻസ് എടുത്തു, എ ഈക്വൽ ടു ബി പ്ലസ് സി എന്നുള്ളത്. അപ്പം ഇതിന് മെയിനായിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് മൂന്ന് രീതിയിൽ അതിൻ്റെ കോഡുകൾ വരാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ. ഇതിൻ്റെ സീക്വൻസ് ഓഫ് കോഡ്സ് മൂന്ന് രീതിയിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. ഫസ്റ്റ് ആണെങ്കിൽ ഇങ്ങനെ കൊടുക്കാം, ആഡ് ആർ ജെ കോമ ആർ ഐ. ദാറ്റ് മീൻസ് രണ്ട് രജിസ്റ്റേഴ്സ്, ഒരു രജിസ്റ്ററിൽ ആർ ഐയിൽ എന്ത് കണ്ടെയ്ൻ ചെയ്യുന്നു, ബി കണ്ടെയ്ൻ ചെയ്യുന്നു, ആർ ജെയിൽ എന്ത് ചെയ്യുന്നു, സി കണ്ടെയ്ൻ ചെയ്യുന്നു. സോ അങ്ങനെ രണ്ടും കണ്ടെയ്ൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, ആഡ് ആർ ജെ കോമ ആർ ഐ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് എവിടെ ഉണ്ടാവും, സോ ആർ ഐയിൽ ഉണ്ടാവും അല്ലേ. രണ്ടും ആഡ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ കോസ്റ്റ് ഇതാണ്, കോസ്റ്റ് എങ്ങനെ കണ്ടുപിടിക്കാൻ നമ്മൾ പറഞ്ഞു അല്ലേ. രജിസ്റ്റേഴ്സ് ആകുമ്പോൾ കോസ്റ്റ് സീറോ ആണ്. അപ്പോൾ ഏതൊരു ഇൻസ്ട്രക്ഷനും ഒറ്റൊരു വൺ കോസ്റ്റ് വൺ പ്ലസ് എന്താണ് അതിലുള്ള രജിസ്റ്റേഴ്സ് ആണെങ്കിൽ സീറോ, മെമ്മറി ആണെങ്കിൽ വൺ എന്നുള്ള രീതിയിലാണ് വരുന്നുണ്ടാവുക. സോ ഇവിടെ കോസ്റ്റ് ആകെ എന്ത് വരുള്ളൂ, വണ്ണ് വരുന്നുണ്ടാവും. ദെൻ അതുപോലെ തന്നെ ഈ ഒരു ത്രീ അഡ്രസ് സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള സീക്വൻസ് ഓഫ് കോഡ് മറ്റു രീതിയിൽ എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് വരിക. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ് ആഡ് സി കോമ ആർ ഐ. ഇവിടെ ആർ ഐയിൽ എന്തുണ്ട്, നമുക്കറിയാം ബി ഉണ്ട്, ആ ബീനെ സിഒ ആയിട്ട് ആഡ് ചെയ്യാം എന്നാണ്. ദാറ്റ് മീൻസ് സെയിം അല്ലേ. ദെൻ ആർ ഐയിൽ തന്നെ എന്ത് ചെയ്യുന്നു, കീപ്പ് ചെയ്യുന്നു. ഇതിൻ്റെ കോസ്റ്റ് ടു ആണ് വരുന്നത്. ഇവിടെ സി എന്ന് പറഞ്ഞാൽ എന്താണ്, മെമ്മറി ലൊക്കേഷൻ ആണ് കേട്ടോ. സി മെമ്മറി ലൊക്കേഷൻ ആണ്, ആർ ഐ എന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ആണ്. സോ ഇതിൻ്റെ കോസ്റ്റ് ഇവിടെ മെമ്മറി ലൊക്കേഷൻ വന്നതുകൂടി ഒന്ന് കൂടും അല്ലേ, കോസ്റ്റ് ടു ആവും. ദെൻ മറ്റൊരു മെത്തേഡ് എന്താണ്, മൂവ് സി ആ കോമ ആർ ജെ. ആദ്യത്തെയും സീനെ ആ മെമ്മറി സിയിലുള്ള കണ്ടൻറ്റിനെ ആർ ജെയിലോട്ട് എന്ത് ചെയ്യും, മൂവ് ചെയ്യിക്കും. ദെൻ ആർ ജെനെ ആർ ഐയിൽ, ആർ ഐയിൽ എന്തുണ്ട്, നമ്മളുടെ ബി ഉണ്ട് അല്ലേ. സോ അതുമായിട്ട് എന്ത് ചെയ്യും, ആഡ് ചെയ്യും. സോ നമുക്ക് എന്ത് കിട്ടും, ഇത് റിസൾട്ട് നമുക്ക് കിട്ടും. ഓക്കെ, ഇത്രയാണ്. ഇതൊരു മൂന്ന് മെത്തേഡ്സ് ആണ് ഈ ഒരു സിമ്പിളായിട്ടുള്ള ത്രീ അഡ്രസ് സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ എങ്ങനെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഡ് ജനറേറ്റർ. അതാണ് സിമ്പിൾ കോഡ് ജനറേറ്റർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഇതൊരു ഈ ഒരു ഒരു ത്രീ അഡ്രസ് സ്റ്റേറ്റ്മെൻറ്റ്സ് എടുക്കുക, അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഡ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് എഴുതി കൊടുത്താൽ എന്തായി ഒരു സിമ്പിൾ കോഡ് ജനറേറ്റർ നമ്മളവിടെ ഡെവലപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് രജിസ്റ്റർ ആൻഡ് അഡ്രസ് ഡിസ്ക്രിപ്റ്റേഴ്സ് ആണ്. സോ അതും സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എന്താണ് രജിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ അഡ്രസ് ഡിസ്ക്രിപ്റ്റേഴ്സും എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. A register descriptor is used to keep track of what is currently in each register. അഥവാ ഈ register descriptor നമ്മൾ യൂസ് ചെയ്യുന്നതിനാണ് ഇപ്പം കറൻ്റ്ലി ഓരോ രജിസ്റ്റേഴ്സിലും എന്താണ് ഉള്ളത് എന്നുള്ളത് കീപ് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഈ register descriptors യൂസ് ചെയ്യുന്നത്. സിമ്പിളാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു മൂന്നാല് രജിസ്റ്റേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ആ രജിസ്റ്റേഴ്സിൽ ഇപ്പോൾ കറൻറ്റ് ആയിട്ട് എന്ത് വാല്യൂ ആണുള്ളത് അത് കീപ് ട്രാക്ക് ചെയ്യുന്നു ആ രജിസ്റ്റർ ഡിസ്ക്രിപ്റ്റർ ചെയ്യുന്നത്. സോ ദ രജിസ്റ്റർ ഡിസ്ക്രിപ്റ്റർ ഷോ ദാറ്റ് ഇനീഷ്യലി ആൾ ദ രജിസ്റ്റേഴ്സ് ആർ എംപ്റ്റി. ഇനീഷ്യലി നോക്കുന്ന സമയത്ത് രജിസ്റ്റർ ഡിസ്ക്രിപ്റ്റർ ഇനീഷ്യലി നോക്കുന്ന സമയത്ത് എല്ലാ രജിസ്റ്റേഴ്സും എന്തായിരിക്കും, എംപ്റ്റി ആയിരിക്കും. സോ അന അഡ്രസ് ഡിസ്ക്രിപ്റ്റർ സ്റ്റോർസ് ദ ലൊക്കേഷൻ. ഇനി നമുക്ക് അഡ്രസ് ഡിസ്ക്രിപ്റ്റർ എന്താ നോക്കാം, രജിസ്റ്റർ ഡിസ്ക്രിപ്റ്റർ എന്താ നോക്കി, ഇനി അഡ്രസ് ഡിസ്ക്രിപ്റ്റർ എന്താ നോക്കാം. അഡ്രസ് ഡിസ്ക്രിപ്റ്റർ സ്റ്റോർസ് ദ ലൊക്കേഷൻ വേർ ദ കറൻറ്റ് വാല്യൂ ഓഫ് ദ നെയിം ക്യാൻ ബി ഫൗണ്ട് അറ്റ് റൺ ടൈം. അഥവാ അഡ്രസ് ഡിസ്ക്രിപ്റ്റർ എന്താ സ്റ്റോർ ചെയ്യുന്നത്, ലൊക്കേഷൻ വേർ ദ കറൻറ്റ് വാല്യൂ ഓഫ് ദ നെയിം ക്യാൻ ബി ഫൗണ്ട് അറ്റ് റൺ ടൈം. അഥവാ നമ്മൾ കറൻറ്റ് നെയിമിലെ കറൻറ്റ് വാല്യൂ ഓഫ് നെയിം, നമ്മളുടെ ഇപ്പം യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ യൂസ് ചെയ്തൊരു നെയിം പർട്ടിക്കുലർ, ഇപ്പം ഇൻറ്റ് എ ആണെങ്കിൽ ആ എയുടെ കറൻറ്റ് ആയിട്ടുള്ള വാല്യൂ എവിടെയാണ് കിടക്കുന്നത്, സ്റ്റോർ ചെയ്തിട്ടുള്ളത് കറൻറ്റ് ആയിട്ടുള്ള ഏത് ലൊക്കേഷനിലാണ് സ്റ്റോർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ആണ് ഇതിലുണ്ടാവുക, അഡ്രസ് ഡിസ്ക്രിപ്റ്ററിൽ ഉണ്ടാകുന്നത്. ഓക്കെ, ഈ രണ്ട് പോയിന്റ് ഒന്ന് ജസ്റ്റ് ഓർത്ത് വെക്കുക.
ഇതിൻ്റെ ഒരു എക്സാമ്പിളൊക്കെ താഴെ വരുന്നുണ്ട്. ഓക്കെ, ദെൻ ഇവിടെ ഒരു കോഡ് ജനറേഷൻ അൽഗോരിതമാണ് ഉള്ളത്. കോഡ് ജനറേഷൻ അൽഗോരിതംസ് ഇതൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. അപ്പം അതിൽ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് വായിച്ച് നോക്കുക. ദെൻ അതിൻ്റെ താഴെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം, ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെയും എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ ജനറേറ്റിംഗ് കോഡ് ഫോർ അസൈൻമെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ്സ്, അസൈൻമെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ കോഡ് എങ്ങനെ ജനറേറ്റ് ചെയ്യും. ഇപ്പോൾ ഒരു അസൈൻമെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഇവിടെ എടുത്തിട്ടുണ്ട്, ഡി ഈക്വൽ ടു എ മൈനസ് ബി പ്ലസ് എ മൈനസ് സി പ്ലസ് എ മൈനസ് സി മൈറ്റ് ബി ട്രാൻസ്ലേറ്റഡ് ഇൻ ടു ദ ഫോളോയിങ് ത്രീ അഡ്രസ് കോഡ്. ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഒരു ഈ ഒരു ലൈൻ, ഈ ഡി ഈക്വൽ ടു പറഞ്ഞാൽ ഈ ഒരു ലൈൻ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ എന്താക്കി മാറ്റും, ആദ്യം ചെയ്യുന്നത് എന്താണ്, ത്രീ അഡ്രസ് കോഡിൻ്റെ സീക്വൻസ് ആക്കി മാറ്റും. സോ ഇവിടെ ഞാൻ എന്ത് ചെയ്തു, ടി ഈക്വൽ ടു എ മൈനസ് ബി കൊടുത്തു, യു ഈക്വൽ ടു എ മൈനസ് സി കൊടുത്തു, വി ഈക്വൽ ടു എ മൈനസ് അല്ല വി ഈക്വൽ ടു എന്ത് കൊടുത്തു, ഈ ടി അല്ലേ, ടി എ മൈനസ് ബിന്ന് എന്ത് ചെയ്താൽ മനസ് എന്ത് മൈനസ് ചെയ്താൽ മതി, പ്ലസ് ചെയ്താൽ മതി, യുവിനും കൂടി പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, വി കിട്ടും. ദെൻ ആ വിനെ എന്ത് ചെയ്താൽ മതി, യു ആയിട്ട് വീണ്ടും പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, അത് രണ്ടു പ്രാവശ്യം എ മൈനസ് സി വരുന്നുണ്ട്, അതേ ഉള്ളൂ. അതാണ് ചെയ്യുന്നത്. ആദ്യം നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ടിയിൽ എന്താ ഉള്ളത്, എ മൈനസ് ബി ഉണ്ട്, യുവിൽ എ മൈനസ് സി ഉണ്ട്. ദെൻ എ മൈനസ് സി രണ്ട് പ്രാവശ്യം വരുന്നു എന്നേ ഉള്ളൂ. ആദ്യം തന്നെ എന്ത് ചെയ്യുന്നു, ഈ ടിയിലുള്ള കണ്ടൻറ്റിനെ എന്തുമായിട്ട് ആഡ് ചെയ്യും, യുവിലുള്ള കണ്ടൻറ്റ്, യുവിൽ എന്താ ഉള്ളത്, എ മൈനസ് സി. അപ്പം ഇത്രയും വരെ ചെയ്തു. ദെൻ വീണ്ടും എന്ത് ചെയ്യുന്നു, ആ കിട്ടുന്ന റിസൾട്ട് വിയിലാണുണ്ടാവുക, ആ വിനെ വീണ്ടും എന്ത് ചെയ്യുന്നു, എ മൈനസ് സി ആണ് ആഡ് ചെയ്യേണ്ടത്, എ മൈനസ് സി എന്താണ്, യു ആണ്. സോ അത് ആഡ് ചെയ്തു. ഇപ്പം ഡി ലിവ് എത്ത് എൻഡ് അല്ലേ. സോ നമുക്ക് എവിടെയാണ് ഏറ്റവും ഫൈനൽ റിസൾട്ട് ഉണ്ടാവുക, ഡിയിലായിരിക്കും ഉണ്ടാവുക അല്ലേ. അതാണ് ഇതിൻ്റെ, ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഏതൊരു കോഡ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എന്ത് ചെയ്യണം, ആദ്യം ത്രീ അഡ്രസ് കോഡ് ആക്കിയിട്ട് മാറ്റാം, അഥവാ ഇൻ്റർമീഡിയറ്റ് റെപ്രസെൻറ്റേഷൻസ് ആക്കി മാറ്റണം. ഇവിടെ നമ്മൾ ത്രീ അഡ്രസ് കോഡ് ആക്കിയിട്ടാണ് മാറ്റിയിട്ടുള്ളത്. ദെൻ ഇതിൻ്റെ കോഡ് സീക്വൻസിൻ്റെ എക്സാമ്പിളാണ് ഇവിടെ പറയുന്നത്, അഥവാ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സും ഞാനിവിടെ എടുത്തു, ഫസ്റ്റ് എ മൈനസ് ബി ആക്കുന്നത്, ദെൻ എ മൈനസ് സി യുവിലോട്ട് ഇടുന്നത്, ദെൻ ടിയും യുവും ആഡ് ചെയ്യുന്നത്, വിയും യുവും ആഡ് ചെയ്യുന്നെടുത്തു. സോ ഇതിൻ്റെ കറസ്പോണ്ടിങ് കോഡ് ജനറേറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് രണ്ടും എം ടി ആക്കി. രജിസ്റ്റേഴ്സ് എന്താണ്, രജിസ്റ്റർ ഡിസ്ക്രിപ്റ്ററിൽ എന്തെങ്കിലും ഉണ്ടാവും, അപ്പോൾ രജിസ്റ്റേഴ്സൊക്കെ എം ടി ആണ്, അഡ്രസ് ഡിസ്ക്രിപ്റ്ററിലൊന്നും ഉണ്ടാവില്ല. സോ ദെൻ നമുക്ക് ഫസ്റ്റ് എ മൈനസ് ബി ടിയിലോട്ട് അല്ലേ, എ മൈനസ് ബി ടിയിലോട്ട് ഇടണം. അതിനെന്ത് ചെയ്യണം, നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും അല്ലേ, ഇങ്ങനെ കോഡ് ജനറേറ്റ് ചെയ്യും. ആദ്യം തന്നെ എന്ത് ചെയ്യേണ്ടത്, എന് ആർ സീറോയിലിട്ട് ഇടണം, എന് ആർ സീറോ എന്ന രജിസ്റ്ററിലിട്ടു. ദെൻ എന്ത് ചെയ്യണം, സബാണ് ഓപ്പറേഷൻ. സോ എന്ത് ചെയ്യണം, ബിയും ആർ സീറോയിൽ എന്തുണ്ട്, എയും ബിയും എയും എന്ത് ചെയ്യുന്നു, സബ്സ്ട്രാക്ട് ചെയ്യുന്നു. സോ ആ റിസൾട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ റിസൾട്ട് അഥവാ എവിടെ ഉണ്ടാവുക, ആർ സീറോയിലാണ് കണ്ടെയ്ൻ ചെയ്യുക അല്ലേ. ആ ആർ സീറോയിൽ കണ്ടെയ്ൻ ടി ടി അല്ലേ, കണ്ടെയ്ൻസ് ടി, അതെന്ത് ചെയ്യുന്നു, അതാണ് ടിയിലുണ്ടാവുക. അതാണ് ഇവിടെ പറഞ്ഞത് ആർ സീറോ രജിസ്റ്റർ ഡിസ്ക്രിപ്റ്ററിൽ എന്താണ്ടാവുക, ദാറ്റ് മീൻസ് ആർ സീറോ കണ്ടെയ്ൻസ് ടി. ആ രജിസ്റ്റേഴ്സിലെ ആർ സീറോയിൽ എന്താണ്ടാവുക, ടിൻ്റെ വാല്യൂസ് ആണ് എവിലുണ്ടാവുക, ആർ സീറോയിൽ ഉണ്ടാവുക. സോ അതുപോലെ തന്നെ ടി ഇൻ ആർ സീറോ, അഡ്രസ് ഡിസ്ക്രിപ്റ്റർ എന്താണ്, ടി ഇൻ ആർ സീറോ, ടി ഇൻ ആർ സീറോ. ഓക്കെ, ദെൻ അടുത്തത് യു ഈക്വൽ ടു എ മൈനസ് സി, എ മൈനസ് സി രണ്ടാമത്തെ ഓപ്പറേഷൻ. അതിന് എന്താ ചെയ്യേണ്ടത്, ആദ്യം എന്നെ ആർ വണ്ണിലോട്ട് ഇടാം, ദെൻ എന്ത് ചെയ്യുന്നു, സബ് സിയും ആർ വണ്ണും. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ എന്താണ്, ആർ സീറോയിൽ എന്ത് കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്, ടി കണ്ടെ, ഓൾറെഡി ആർ സീറോയിൽ ടി കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. ആർ വണ്ണിൽ എന്ത് കണ്ടെയ്ൻ ചെയ്യും, അപ്പം ഇത് ഈ ഒരു ഓപ്പറേഷൻ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ യുവിൽ യു കണ്ടെയ്ൻ ആർ വൺ. ദെൻ അതുപോലെ തന്നെ ഇവിടെ ടി ഇൻ ആർ സീറോ, യു ഇൻ ആർ വൺ. ഓക്കെ, ദെൻ അടുത്തത് വി ഈക്വൽ ടു ടി പ്ലസ് യു ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇപ്പം ആർ വണ്ണിൽ എന്തുണ്ട്, യു ഉണ്ട്, അതുപോലെ തന്നെ ആർ സീറോയിൽ എന്തുണ്ട്, ടി ഉണ്ട്. സോ ഇതിനെ ടിയും യു ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ആർ വണ്ണും ആർ സീറോയും ആഡ് ചെയ്താൽ മതി, റിസൾട്ട് എവിടെ ഉണ്ടാവും, ആർ സീറോ കണ്ടെയ്ൻ വി, ആർ വൺ കണ്ടെയ്ൻസ് യു, ഡിസ്ക്രിപ്റ്റർ രജിസ്റ്റർ ഡിസ്ക്രിപ്റ്ററിൽ അല്ലേ. ആ സമയത്ത് ആ രജിസ്റ്ററിൽ എന്താണുള്ളത് അത് ഇവിടെ എഴുതിയാൽ മതി. ദെൻ അതേപോലെ തന്നെ അഡ്രസ്ക്രിപ്റ്ററിൽ അഥവാ ആ ഒരു വാല്യൂൻ്റെ എന്താണോ അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണുള്ളത്, അഥവാ യു എവിടെയുള്ളത്, ആർ വൺ എന്നുള്ള രജിസ്റ്ററിൽ, വി എന്ന് പറഞ്ഞാൽ ആർ സീറോ എന്ന രജിസ്റ്റേഴ്സിൽ. ഓക്കെ, സോ വി എന്തായിരിക്കും, ആർ സീറോയിലാണ് ഉണ്ടാവുക അല്ലേ. ഇവിടെ ശ്രദ്ധിക്കുക, യു എവിടെ ഉണ്ടാവുക, ആർ വണ്ണിലാണ് ഉണ്ടാവുക. ദെൻ പിന്നെന്താ ഉള്ളത്, ഈ ആഡ് ആർ വൺ ആർ സീറോ ചെയ്തതിൻ്റെ റിസൾട്ട് എവിടെ ഉണ്ടാവുക, ആർ സീറോയിൽ, അതാണ് എവിടെ ഉണ്ടാവുക, ഈ വിയിൽ ഉണ്ടാവുക. സോ അതാണ് വി ഇൻ ആർ സീറോ എന്ന് പറയാനുള്ള കാരണം. ദെൻ രണ്ടാമത്തേലായിരിക്കും സ്റ്റോർ ചെയ്യുന്നുണ്ടാവും, ഇപ്പോൾ ആഡ് ആർ വൺ ആർ സീറോ എന്ന് കൊടുത്താൽ ആർ വണ്ണും ആർ സീറോയും ആഡ് ചെയ്ത് രണ്ടാമത്തെ പൊസിഷനിൽ എന്താണുള്ളത് അവിടെ ആയിരിക്കും സേവ് ചെയ്യുന്നുണ്ടാവുക. സോ അതുകൊണ്ടാണ് ആർ സീറോ കണ്ടെയ്ൻസ് എന്ത് കൊടുക്കാൻ കാരണം, വി എന്ത് കൊടുക്കാനുള്ള കാരണം, അഥവാ വി ഇൻ ആർ സീറോ എന്ന് കൊടുക്കാനുള്ള കാരണം. ദെൻ ലാസ്റ്റ് നോക്കാം,
ഡി ഈക്വൽ ടു വി പ്ലസ് യു. ദെൻ ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം, ബിനെയും യുവിനെയും ആഡ് ചെയ്യണം. ബിയിൽ എവിടെയുള്ളത് ദെൻ എന്ത് ചെയ്താൽ മതി, നമുക്കറിയാം ആർ സീറോയിൽ എന്ത് കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്, ആർ സീറോയിൽ വി കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്, ആർ വണ്ണിൽ വി കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്, ദെൻ യു എവിടെയാണ് കണ്ടെയ്ൻ ചെയ്യുന്നത്, ആർ വണ്ണിലും കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. സോ അതിനെ ഡയറക്റ്റ് ആയിട്ട് ആഡ് ചെയ്താൽ മതി അല്ലേ. ഞാനിവിടെ ആഡ് ചെയ്തു. ദെൻ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് എന്താണ്, അതിനെ ഡിയിലോട്ട് ഇടണം. ദാറ്റ് മീൻസ് അതാണ് മൂവ് ആർ സീറോയിൽ. ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് എവിടെ ഉണ്ടാവുക, ആർ സീറോയിലാണ് ഉണ്ടാവുക. ആ ആർ സീറോനെ എന്ത് ചെയ്താൽ മതി, ഡിയിലോട്ട് മൂവ് അയച്ചാൽ മതി. സോ ഇത്രയാണുള്ളത്. രജിസ്റ്റർ ഡിസ്ക്രിപ്റ്റിൽ എന്തുണ്ടാവും, ആർ സീറോ കണ്ടെയ്ൻ ഡി, ഡിയിൽ അല്ലേ ഡി. അതുപോലെ തന്നെ നേരെ എന്തുണ്ടാവും, ഡി ഇൻ ആർ സീറോ, ഡി ഇൻ ആർ സീറോ ആൻഡ് മെമ്മറി. ഓക്കെ, സോ ഇത്രയാണ് ഇതിൻ്റെ കോഡ് സീക്വൻസ്. അതെങ്ങനെയാണ് ഇതിൻ്റെ കറസ്പോണ്ടിങ് സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ അഥവാ കോഡ് അസൈൻമെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ ഇങ്ങനെ കോഡ് ജനറേറ്റ് ചെയ്യുക എന്നുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിൾ എടുത്ത് പറഞ്ഞതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഇൻഡെക്സ്ഡ് ആയിട്ടുള്ള അസൈൻമെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ്സ് ചെറിയൊരു വ്യത്യാസമേ വരുന്നുള്ളൂ. നമ്മൾ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബി ഓഫ് ആർ ഐ എന്നുള്ള രീതിയിലൊക്കെ വരുന്നത് അല്ലേ. ബി ഓഫ് ആർ ആർ വൺ, ബി ഓഫ് ആർ ടു എന്നുള്ളത് രണ്ട് തരത്തിലാണുള്ളത്. ബി എ ഈക്വൽ ടു ബി ഐ വരാം. ആ സമയത്ത് എന്തായിരിക്കും, ആദ്യം വരുന്നുണ്ടാവുക ബി ഓഫ് ആർ ഐ ആയിരിക്കും, കോമ ആർ എന്ന് വരും. ബി ഓഫ് എ ഓഫ് ഐ ഈക്വൽ ടു ബി വരുന്ന സമയത്ത് ആദ്യം വരുന്നത് ബി ആയിരിക്കും മൂവ് ചെയ്യുന്നത്. ദെൻ അല്ലേ, ബിനല്ലേ നമ്മൾ എ ഓഫ് ഐയിലോട്ട് മൂവ് ചെയ്യുക, ബി ഓഫ് ഐനല്ലേ നമ്മൾ എയിലോട്ട് മൂവ് ചെയ്യുന്നത്. ഇതിന് മീനിങ് അതല്ലേ. സോ ബി ഓഫ് ഐ മീൻസ് എന്താ, ബി ഓഫ് ആർ ഐ എന്നുള്ളതാണ്. സം രജിസ്റ്റേഴ്സിലുള്ള സംഭവം അതിന് എന്ത് ചെയ്യുന്നു, നമ്മൾ ആറിലോട്ട് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ബിനെയാണ് മൂവ് ചെയ്യുന്നത്. സോ മൂവ് ബി ടു എ ഓഫ് ആർ ഐ, സം എ ഓഫ് ആർ ഐയിലോട്ട് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ കോഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ടൂം ത്രീ ആണ് വരിക. ഓക്കെ, സോ ദി ഇൻഡെക്സ് അസൈൻമെൻറ്റ് മറ്റേ സാധാ സേമെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ്സിനെ പോലെ തന്നെയാണ്, ജസ്റ്റ് സം ഡിഫറൻസ് കുറച്ച് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓക്കെ, ദെൻ പോയിൻറ്റർ അസൈൻമെൻറ്റ്സിൻ്റെ കേസിലും ഇവിടെ ഉണ്ട്. അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഏക്വൽ ടു സ്റ്റാർ പി ആകുന്ന സമയത്ത് എന്ത് ചെയ്യുള്ളൂ, സ്റ്റാർ ആർ പി വരും, അഥവാ രജിസ്റ്റേഴ്സ് അതിലുണ്ടാകുന്ന സം പോയിന്റ് വാല്യൂ ആയിരിക്കും അതിൽ കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനെ സം എയിലോട്ട് മൂവ് ചെയ്യുക എന്നുള്ളതാണ് അല്ലെ, പോയിന്റ് വാല്യൂവിനെ എയിലോട്ട് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം എന്ത് വരിക, ആർ പി വരും, അത് എങ്ങോട്ട് മൂവ് ചെയ്യുന്നു, എയിലോട്ട് മൂവ് ചെയ്യുന്നു. ഇവിടെ എ ആണ് ആദ്യം വന്നത്, അതിനെയാണ് നമ്മൾ സ്റ്റാം പോയിന്റിലോട്ട് മൂവ് ചെയ്യുന്നത്. സോ ആദ്യം മൂവ് എ സ്റ്റാർ ആർ പി എന്ന് വരും. ഓക്കെ, ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ദെൻ അതുപോലെ തന്നെ കണ്ടീഷണൽ സ്റ്റേറ്റ്മെൻറ്റ്സ് വരുന്ന സമയത്ത് എങ്ങനെയാണ് അതിൻ്റെ കോഡ് വരിക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇഫ് എക്സ് ലെസ് ദാൻ വൈ ആണെങ്കിൽ ഗോ ടു സം സെഡ്, അഥവാ എക്സും വൈനെക്കാട്ടിലും ചെറുതാണെങ്കിൽ സം സെഡിലോട്ട് പോകണം എന്നുള്ള ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ, കണ്ടീഷൻ സ്റ്റേറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കറസ്പോണ്ടിങ് കോഡ് എങ്ങനെ വരിക, ആദ്യം തന്നെ എന്ത് ചെയ്യുന്നു, കമ്പയർ, സി എം പി എന്ന് പറഞ്ഞാൽ കമ്പയർ ചെയ്യുകയാണ്. എന്തിനെ, എക്സിനെയും വൈനെയും കമ്പയർ ചെയ്യുന്നു. കമ്പയർ ചെയ്തതിന് ശേഷം ഇങ്ങോട്ടാ പോ, ഇവിടെ എന്താ പറയുന്നത്, സി ജെ ലെസ് ദാൻ ജംപ് ടു സെഡ് ഇഫ് കണ്ടീഷൻ ഗോ ടു, കണ്ടീഷൻ കോഡ് ഈസ് നെഗറ്റീവ്. കണ്ടീഷൻ കോഡ് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത്, ഗോ ടു സെഡ് എന്നുള്ളതാണ്. ഓക്കെ, ജംപ് ടു സെഡ് ഇഫ് കണ്ടീഷൻ കോഡ് ഈസ് നെഗറ്റീവ്. സോ അതിനെയാണ്, കണ്ടീഷൻ കോഡ് നെഗറ്റീവ് ആണെങ്കിൽ അതാണ് സി ജെ എന്ന് കൊടുക്കുന്നത് അല്ലേ. ജമ്പാണ്, ജമ്പ് ചെയ്യുന്നുണ്ട് എങ്ങോട്ട്, സെഡിലോട്ടാണ് ജമ്പ് ചെയ്യുന്നത്. എപ്പം കണ്ടീഷൻ നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ, ഇവിടെ ഉണ്ടോ ഈ അതേ സിമ്പൽ ഇടുക, സി ജെ എന്ന് കൊടുക്കുക, അഥവാ കണ്ടീഷണൽ ജമ്പാണ് ഇവിടെ എടുക്കുന്നത്, ആരോ ഇടുക, ദെൻ എങ്ങോട്ടാണോ പോവേണ്ടത് സെഡിലോട്ട്. ഓക്കെ, അതാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത കേസ് എന്താണ്, എക്സ് ഈക്വൽ ടു വൈ പ്ലസ് സെഡ് വരുന്നു, ദെൻ ആ എക്സിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ലെസ് ദാൻ സീറോ ഗോ ടു സെഡ് എന്നുള്ളതാണെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം, വൈനെ ആറ് സീറോയിലോട്ട്, ഇങ്ങനെ വരുന്ന കേസിൽ ആദ്യം വൈനെ ആറ് സീറോയിലോട്ട് ഇടണം. ദെൻ ആ ആറ് സീറോയിലിട്ട സംഭവം സെഡും കൂടി ആഡ് ചെയ്യുന്നു, അത് എന്ത് ചെയ്യുന്നു, എങ്ങോട്ട്, എക്സിലോട്ട് മൂവ് ചെയ്യണം. അതാണ് ഇവിടെ നടത്തിയത്, മൂവ് എക്സിലെ, എക്സിലോട്ട് എന്ത് ചെയ്യുന്നു, ആറ് സീറോയിലെ കണ്ടന്റ് മൂവ് ചെയ്തു. ഇത് നമുക്ക് എന്താണ് നടത്തേണ്ടത്, കണ്ടീഷണൽ ജമ്പാണ് നടക്കേണ്ടത്. എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത്, ലെസ് ദാൻ ആണ്. സോ ലെസ് ദാൻ സം ഗോ ടു സെഡ് ആണ്. ഓക്കെ, ഇത്രയാണുള്ളത്, ഇത്രയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് പറയാനുള്ളത്.